ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ റീസൺസ് കൊണ്ടാണ് ഒരു സ്മാർട്ട് ഫോൺ എക്സ്പ്ലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സ്പ്ലോഷൻ സംഭവിക്കാനുള്ള സാധ്യതകൾ. ഇപ്പോൾ റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള സ്മാർട്ട് ഫോണായ OnePlus എന്ന കമ്പനിയുടെ നോഡ് സീരീസിലുള്ള നോഡ് 2 എന്ന സ്മാർട്ട് ഫോൺ ഏകദേശം 30,000 രൂപയ്ക്ക് താഴെയാണ് ഇപ്പോൾ പ്രൈസിങ്ങിൽ വരുന്നത്. അപ്പോൾ ഈ സ്മാർട്ട് ഫോൺ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് എക്സ്പ്ലോഷൻ സംഭവിച്ചെന്നും പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ന്യൂസും കാര്യങ്ങളും കേൾക്കുന്നത്. അപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ എക്സ്പ്ലോഷൻ സംഭവിക്കാനായിട്ട് എന്തൊക്കെ മെയിൻ റീസൺസ് ആയിരിക്കും ഉള്ളതെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലോട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, അതായത് സ്മാർട്ട് ഫോൺ ബിൽഡ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ലോ കോസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോസ്റ്റ് സേവിങ്സിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ കോസ്റ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി യൂസ് ചെയ്യുന്ന കമ്പോണൻസിന് ഉണ്ടാകുന്ന വീഴ്ചകളിൽ, അതായത് ലോ കോസ്റ്റിലുള്ള കമ്പോണൻസ് യൂസ് ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ആകാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസാണ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്നുകൊണ്ട് പറയുന്നത്. യൂസ് ഓഫ് എ റോങ് കമ്പോണൻസ്, അതായത് ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു സ്മാർട്ട് ഫോൺ ബിൽഡ് ചെയ്യുമ്പോൾ, ലോ കോസ്റ്റ് ബിൽഡ് ചെയ്യുമ്പോൾ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടാകുന്നതാണ് മെയിൻ ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ എക്സ്പ്ലോഷൻ ആകാനുള്ള ഒരു കേസസ് എന്ന് പറയുന്നത്. പണ്ട് നേരത്തെ ഉള്ള പല സ്മാർട്ട് ഫോണുകളൊക്കെ എക്സ്പ്ലോഷൻ സംഭവിച്ചപ്പോൾ അതിനകത്ത് ആ സ്മാർട്ട് ഫോണിനകത്ത് വളരെ ചീപ്പായിട്ടുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള കമ്പോണൻസ് ആണ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ലോ കോസ്റ്റിലുള്ള ചീപ്പായിട്ടുള്ള ബ്രാൻഡഡ് അല്ലാത്ത സ്മാർട്ട് ഫോണുകളൊന്നും പർച്ചേസ് ചെയ്തതെന്ന് ഓൾറെഡി ഇപ്പം നമ്മൾ എല്ലാവരും ഷെയർ ചെയ്ത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രാൻഡഡ് ആയിട്ടുള്ളതിന് അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്, ഓരോ പ്രോഡക്റ്റിന് അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ ബാറ്ററിയൊക്കെ 7000 mAh, 5000 mAh, 6000 mAh ഒക്കെ ഇറങ്ങുന്ന ഈ സിറ്റുവേഷനിൽ ക്വാളിറ്റി ഉള്ള കമ്പോണൻ്റ് അല്ലെങ്കിൽ വൈൽ ചാർജിങ്ങിൻ്റെ സമയത്ത് ബാറ്ററിയുടെ അകത്തുള്ള സെല്ല് ഓവർ ഹീറ്റ് ആയിട്ട് എക്സ്പ്ലോഷനൊക്കെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കൊണ്ടും അതുപോലെ തന്നെ യൂസ് ഓഫ് റോങ് കമ്പോണൻറ്റ്, ഈ ഒരു രണ്ട് കാര്യങ്ങൾ കൊണ്ടും പ്രധാനമായും സ്മാർട്ട് ഫോണുകളൊക്കെ എക്സ്പ്ലോഷൻ സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ഫ്രാക്ചർ എന്ന് പറഞ്ഞൊരു റീസണാണ്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് സ്മാർട്ട് ഫോണൊക്കെ താഴെ പോകുമ്പോൾ ചിലപ്പോൾ ഡിസ്പ്ലേ ഒക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഒക്കെ പൊട്ടുമ്പോൾ നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാനാണ് നമ്മളിപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ സർവീസിന് ഉണ്ടായി കൊടുക്കുന്നത്. എന്നാൽ പ്രധാനമായും ഡാമേജ് സംഭവിക്കുന്നത് ഇതുപോലുള്ള ബാറ്ററികൾ, അതായത് സെല്ലുകളിലായിരിക്കും കംപ്ലയിൻറ്റ് സംഭവിക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1 മീറ്റർ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ഹൈറ്റിൽ നിന്ന് ഒരു സ്മാർട്ട് ഫോൺ താഴേക്ക് വീഴുമ്പോൾ സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടുന്നതോടൊപ്പം തന്നെ ബാറ്ററിയുടെ ഇൻറ്റേർണലുള്ള സെല്ലുകൾക്ക് ഡാമേജ് സംഭവിക്കുന്നുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോണുകളെല്ലാം ബാറ്ററിയൊക്കെ വളരെ കോമ്പാക്റ്റ് ആയിട്ടാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഒരു പ്രോപ്പർ പൊസിഷനിൽ കറക്റ്റായിട്ട് കോമ്പാക്റ്റ് ആണ് സ്മാർട്ട് ഫോണിൽ ഡിസൈൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്മാർട്ട് ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് താഴേക്ക് പോകുന്ന സിറ്റുവേഷനിൽ ഡിസ്പ്ലേ പൊടുന്നതോടൊപ്പം തന്നെ ഈ കോമ്പാക്റ്റ് ആയിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബാറ്ററിയുടെ സെല്ലുകളെല്ലാം ഇൻറ്റേർണലി സെപ്പറേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇൻറ്റേർണലി സെപ്പറേറ്റ് ആകുന്ന സമയത്ത് ചെറിയ ഷോർട്ട് സർക്യൂട്ട് കാര്യങ്ങളൊക്കെ മൈന്യൂട്ടായിട്ട് കമ്പോണൻറ്റ് നമ്മൾ ചെറിയൊരു സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സെപ്പറേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടും സ്മാർട്ട് ഫോൺ എക്സ്പ്ലോഷൻ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇൻറ്റേർണലി ഇതുപോലെ സംഭവിക്കുന്ന ഷോർട്ട് സർക്യൂട്ട് സ്വെല്ലിങ്ങിനും അതുപോലെ തന്നെ പൊട്ടൻഷ്യൽ എക്സ്പ്ലോഷനൊക്കെ ചാൻസസ് വരാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്മാർട്ട് ഫോൺ താഴെ പോവുകയാണെങ്കിൽ, എൻ്റെ ഡിസ്പ്ലേ പൊട്ടുകയാണെങ്കിൽ നിങ്ങൾ നേരെ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് ഡിസ്പ്ലേ മാത്രം മാറ്റിയാൽ പോരാ, സ്മാർട്ട് ഫോൺ കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ബാറ്ററിയുടെ സ്ട്രെങ്ത് നോക്കുക, അതുപോലെ തന്നെ ബോർഡിൻ്റെ കാര്യങ്ങൾ, എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഇൻറ്റേർണലി വല്ലതും ഉണ്ടോ, കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാവുള്ളൂ, ചാർജിങ് ചെയ്യാൻ പാടുള്ളൂ. ഈ എക്സസീവ് ഹീറ്റ് എന്ന് പറഞ്ഞാൽ ഈ മൂന്നാമത്തെ പോയിൻറ്റും ഓവർ ഹീറ്റ് തന്നെയാണ്. അതായത് ഇൻറ്റേർണൽ നടക്കുന്ന ഷോർട്ട് സർക്യൂട്ട് കൊണ്ടൊക്കെ വരുന്ന ഒരു ചാൻസസ് തന്നെയായിരിക്കും. അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിൻ്റെ കമ്പോണൻറ്റിൻ്റെ ക്വാളിറ്റി കുറവുകൊണ്ടായിരിക്കും ഓവറായിട്ട് ഹീറ്റിംഗ് വരുന്നത്. ഇപ്പോൾ നോർമലി നമ്മുടെ ഒരു സ്മാർട്ട് ഫോണൊക്കെ ഏകദേശം 30°C മുതൽ 40°C വരെ നോർമൽ യൂസേജിൽ വരുന്നുണ്ട്. മാത്രമല്ല ചാർജിങ്ങിൻ്റെ ടൈമിൽ 40° മുതൽ 50°C വരെ വരുന്നുണ്ട്. അതൊക്കെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇൻറ്റേർണൽ കൂളിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ സ്മാർട്ട് ഫോണുള്ളതുകൊണ്ട് വലിയ ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു സ്മാർട്ട് ഫോൺ ഓവറായിട്ട് അതിലും കൂടുതലൊരു ടെമ്പറേച്ചറിലേക്ക് നിങ്ങൾ ചാർജ് ചെയ്യുന്ന സമയത്ത് വരുമോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്തേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇൻറ്റേർണലി നിങ്ങൾ ഷോർട്ട് സർക്യൂട്ട് ഉള്ളതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സസീവ് ഹീറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഓവർ എക്സ്പ്ലോഷന് ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഹീറ്റ്, ഈ സ്മാർട്ട് ഫോൺ ഒരിക്കലും മറ്റ് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഡിവൈസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വേറെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു വസ്തുവിൻ്റെ അടുത്തും വെക്കാൻ പാടില്ല. കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കിച്ചണിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ എക്സസീവ് ആയിട്ടുള്ള അവിടെ ഓൾറെഡി ടെമ്പറേച്ചർ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ സ്മാർട്ട് ഫോണിൻ്റെ ടെമ്പറേച്ചർ വരുമ്പോഴത്തേക്കും സ്മാർട്ട് ഫോണിൻ്റെ ഇൻറ്റേർണൽ ബാറ്ററിയിലുള്ള സെൽസുകളൊക്കെ ഓവർ ഹീറ്റായിട്ട് ഇതുപോലെ എക്സസീവ് ഹീറ്റ് കാരണം എക്സ്പ്ലോഷന് ചാൻസസ് ഉണ്ട്.
പിന്നെ മാത്രമല്ല നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഒരിക്കലും ചാർജ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ഇന്നത്തെ സിറ്റുവേഷനിലൊക്കെ വരുന്ന സ്മാർട്ട് ഫോണുകളൊക്കെ ഹൈ എൻഡിലുള്ള ഗെയിമിങ്ങിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സ്മാർട്ട് ഫോണുകളാണ്. അതിനാൽ തന്നെ ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റൊക്കെ വളരെ കൂടുതലായിട്ടുള്ള സ്മാർട്ട് ഫോണുകളാണ് ഇന്ന് വരുന്നത്. ഈ ഗ്രാഫിക്സിൻ്റെ ഒക്കെ പെർഫോമൻസിനായി ഒരുപാട് ഹീറ്റും കാര്യങ്ങളൊക്കെ വരും സ്മാർട്ട് ഫോൺ ഒരു പ്രോസസ്സറിൽ റൺ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഗെയിമൊക്കെ ഒരിക്കലും സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കാതിരിക്കുക. മാത്രമല്ല ഒരു കാര്യത്തിലും കണ്ടിന്യൂസ് ആയിട്ട് ചാർജ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാണ്ട് തന്നെ ഇരിക്കുക. അതായത് 100% സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ഓഫ് റോങ് ചാർജർ. അതായത് നിങ്ങളുടെ സ്മാർട്ട് ഫോണിൻ്റെ അല്ലാണ്ട് മറ്റൊരു സ്മാർട്ട് ഫോണുകളുടെ ചാർജർ ഒരിക്കലും യൂസ് ചെയ്യാണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഒരു നോർമൽ ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന സ്മാർട്ട് ഫോൺ ആണെങ്കിൽ ഒരിക്കലും അത് ഫാസ്റ്റ് ചാർജിങ്ങിൽ ചാർജ് ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വാട്ടേജ് കൂടുതലാണ്. ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഒരു 10 വാട്ടിൻ്റെ ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്മാർട്ട് ഫോൺ ആണെങ്കിൽ നിങ്ങളൊരു 20 വാട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു 25 വാട്ടിൻ്റെ സ്മാർട്ട് ചാർജിങ് അല്ലെങ്കിൽ ഒരു ചാർജർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത്രയും പവറിലാണ് നിങ്ങളുടെ സ്മാർട്ട് ഫോണിലേക്ക് ചാർജ് ആകുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിന് ബാറ്ററിക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല അത് വിസ്റ്റാൻഡ് ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന മൂലം റോങ് ആയിട്ടുള്ള ചാർജർ മൂലവും നിങ്ങളുടെ സ്മാർട്ട് ഫോൺ എക്സ്പ്ലോഷൻ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. പിന്നെ മാത്രമല്ല വിലക്കുറഞ്ഞ ചാർജറുകൾ ഇപ്പോൾ നോർമലി നമ്മുടെ സാധാ മാർക്കറ്റിൽ കിട്ടുന്ന അതായത് ഓൺലൈനിലൊക്കെ വിലക്കുറവിൽ കിട്ടുന്ന 100 രൂപ 150 രൂപ വിലയുള്ള ചാർജറുകളൊന്നും നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം അതിൻ്റെയൊക്കെ കമ്പോണൻസ് ഒക്കെ വളരെ ചീപ്പായിട്ടുള്ള കമ്പോണൻസ് ആണ്. ഒരു ടെമ്പറേച്ചർ പോലും വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു കപ്പാസിറ്റിയും ഇല്ലാത്ത ചീപ്പ് ക്വാളിറ്റിയുള്ള കമ്പോണൻസ് ആയിരിക്കും അതിൽ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ വിലക്കുറഞ്ഞ ചാർജറുകളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ചാർജിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഒരിക്കലും നിങ്ങൾ ബെഡിൽ വെച്ച് ചാർജ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ബെഡിൽ വെച്ച് നിങ്ങളൊരു വീഡിയോ കാണുമോ അല്ലെങ്കിൽ അതുപോലെ അങ്ങനത്തെ ഒരു പ്രതലത്തിൽ വെച്ച് ചെയ്യാൻ പാടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ നോർമലി ഇപ്പോൾ ബെഡിൽ സ്മാർട്ട് ഫോൺ വെച്ചിട്ട് നിങ്ങളൊരു വീഡിയോ കാണുവാണെങ്കിൽ അത് എടുത്ത് നോക്കുന്ന സമയത്ത് ആ ബെഡിൽ തന്നെ നല്ലൊരു ലെവലിലുള്ള ടെമ്പറേച്ചർ ആ ബെഡിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ആ ഒരു ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരു മാർഗ്ഗം അങ്ങനെ ബെഡിൽ വെക്കുമ്പോൾ ഇല്ല. അതുകൊണ്ട് നോർമലായിട്ട് നിങ്ങൾ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പിടിച്ച് തന്നെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും സ്മാർട്ട് ഫോൺ ഹോൾഡറോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് മാത്രമേ ചെയ്യുള്ളൂ. അല്ല ബെഡിൽ വെക്കുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ബെഡിലേക്ക് ഇറങ്ങിയാണ് നമ്മുടെ സ്മാർട്ട് ഫോൺ ഇരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ കംപ്ലീറ്റ് ഏരിയയും കവറായിട്ടായിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ടെമ്പറേച്ചർ ഡിസിപ്പേറ്റ് അല്ലെങ്കിൽ ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്ത് പോകാനുള്ള ഒരു സൊല്യൂഷൻ ഇല്ല. അതുകൊണ്ട് ഓവർ ഹീറ്റ് ആകാനും എക്സ്പ്ലോഷനൊക്കെ സംഭവിക്കാനും ഒക്കെ ചാൻസസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിനോടൊപ്പം വരുന്ന ചാർജർ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ അതേ ഗ്രേഡിലുള്ള ചാർജർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു സാംസങ്ങിൻ്റെ സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ റെഡ്മിയുടെ സ്മാർട്ട് ഫോണോ റിയൽമിയുടെ സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ ഏത് സ്മാർട്ട് ഫോൺ ആയിക്കോട്ടെ, OnePlusൻ്റെയോ ഏതൊരു സ്മാർട്ട് ഫോൺ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും അതേ സ്മാർട്ട് ഫോണിൻ്റെ ചാർജർ മാത്രം യൂസ് ചെയ്യുക. വേറൊരു ചാർജറും യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം ഓരോ ചാർജറിനും ഓരോ ബാറ്ററിക്കുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് ഓരോ ചാർജറും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പെർഫോമൻസ് ആ ഒരു ചാർജറിന് മാത്രമേ തരാൻ സാധിക്കുള്ളൂ. അപ്പോൾ കമ്പനിയുടെ ഒറിജിനൽ ആയിട്ടുള്ള നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഏതാണോ അതിലേക്ക് വരുന്ന ചാർജർ മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾ റിപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികളുടെ സ്മാർട്ട് ഫോൺ മാത്രം യൂസ് ചെയ്യുക. കാരണം ബ്രാൻഡഡ് അല്ലാത്ത ചീപ്പ് ക്വാളിറ്റിയിലുള്ള സ്മാർട്ട് ഫോണുകൾ യൂസ് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ കമ്പോണൻ്റ് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഒന്നും ഡ്യൂറബിൾ അല്ല, ലോങ് ലാസ്റ്റിംഗ് അല്ല. അതുകൊണ്ട് റിപ്യൂട്ടഡ് ആയിട്ടുള്ള ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ റിപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികളുടെ സ്മാർട്ട് ഫോണുകൾ മാത്രം യൂസ് ചെയ്യുക. പലരും കാണിക്കുന്ന ഒരു പ്രക്രിയയാണ് രാത്രി കിടക്കാൻ നേരത്തെ ഫോൺ അങ്ങ് കുത്തിയിടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഫുൾ ടൈം യൂസിന് ശേഷം നമ്മൾ രാത്രി ഫോൺ അങ്ങോട്ട് കുത്തിയിടും. എന്നിട്ട് രാവിലെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ചാർജർ റിമൂവ് ചെയ്യുക. നമ്മുടെ സ്മാർട്ട് ഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. അപ്പോൾ ആ ഡിവൈസിന് എന്താണ് ഒരു കൂളിംഗ് ടൈം മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ നോർമലി ഡേ ടൈമിൽ ഏകദേശം 12 മണിക്കൂറോളം നമ്മൾ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള 12 മണിക്കൂറാണ് നമ്മൾ റെസ്റ്റിന് കൊടുക്കുക. പക്ഷേ ആ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ സ്മാർട്ട് ഫോൺ ചാർജിന് ഇട്ടേക്കുവാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്മാർട്ട് ഫോണിന് മസ്റ്റായിട്ട് കൂളിംഗ് ടൈം വേണം. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഇപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് മാറ്റി വെച്ചേക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും സ്മാർട്ട് ഫോൺ ഓൾറെഡി ഓഫാണ്, അതിനകത്ത് ഇൻറ്റേർണലായിട്ടുള്ള ഒരു പാർട്സും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെയല്ല, ജസ്റ്റ് നിങ്ങളുടെ സ്ക്രീൻ മാത്രമേ ഓഫ് ആവുന്നുള്ളൂ. ബാക്കി എല്ലാ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ സ്വിച്ച് ഓൺ ആണെങ്കിൽ എല്ലാ പ്രക്രിയ അതിനകത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. സ്മാർട്ട് ഫോണിനൊരു കൂളിംഗ് ടൈം കൊടുക്കുക. കാരണം അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഏകദേശം ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ യാതൊരു വിഷയവും ഉണ്ടാകുകയില്ല. മാത്രമല്ല കുറച്ചും കൂടി ഒരു നല്ലൊരു ലൈഫ് നിങ്ങളുടെ സ്മാർട്ട് ഫോണിന് ലഭിക്കുന്നതാണ്. പിന്നെ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വരുന്ന സ്മാർട്ട് ഫോണുകളെല്ലാം പഴയ സ്മാർട്ട് ഫോണുകളെ പോലെയുള്ള പഴയ ടൈപ്പ് ബാറ്ററികളല്ല. ആ ഒരു കാലമേ മാറി. ഇപ്പോൾ വരുന്ന എല്ലാം ലിഥിയം ആൻഡ് പോളിമർ ടൈപ്പ് ബാറ്ററിയാണ്. അതായത് ബാറ്ററി ലൈഫ് കൂടുതലും അതുപോലെ തന്നെ ബാറ്ററി സൈസും വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ബാറ്ററികൾ നിങ്ങൾ ഒരിക്കലും
ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ചാർജ് ആയതിനു ശേഷം പിന്നെ എക്സ്ട്രാ ചാർജ് ആക്കാൻ വേണ്ടി ഇടേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരിക്കലും ഒരു സ്മാർട്ട് ഫോൺ 100% ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ചാർജ് ചെയ്യാൻ ഇടരുത്. കാരണം എന്ന് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലിഥിയം അയൺ ബാറ്ററിക്ക് അതിൻ്റെ ആവശ്യമില്ല. അത് നോർമലി 0 to 100% ഫുള്ളി ചാർജ് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നത് തന്നെ നിങ്ങൾ നിങ്ങളുടെ ചാർജർ റിമൂവ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ പറയുന്ന സ്മാർട്ട് ഫോണൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാത്രമല്ല രാത്രിയിൽ സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു 6000 mAh മേലുള്ള ബാറ്ററി ഒരിക്കലും പർച്ചേസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ചാർജിങ് ടൈം കൂടുതലാണ്. ചാർജിങ് ടൈം കൂടുതലാകുന്ന സമയത്ത് നോർമലി ഹീറ്റും കൂടുതലാകാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല നമുക്കറിയാം നമ്മുടെ സ്മാർട്ട് ഫോൺ ഇപ്പോൾ ചാർജ് ഡെഡ് ആകുന്ന സിറ്റുവേഷനിൽ നമ്മളെപ്പോഴും സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ചാർജ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യുന്ന സമയത്ത് പോലും ഇത്രയും ഹെവി ആയിട്ടുള്ള mAh ഉള്ള ഒരു ബാറ്ററി ചാർജ് ആകുമ്പോൾ ഓവർ ഹീറ്റ് എന്തായാലും ഉണ്ടാകും. അതറിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ചാർജ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യും. അങ്ങനെ ചാർജ് യൂസ് ചെയ്യുന്നത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരിക്കലും ചാർജ് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യുക. മാത്രമല്ല സ്മാർട്ട് ഫോൺ ചൂസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 4000 mAh ബാറ്ററി കപ്പാസിറ്റി മുതൽ മാക്സിമം ഒരു 6000 mAh, അതായത് 4000 mAh അതുപോലെ തന്നെ 6000 mAh വരെ മാക്സിമം ഇതിനിടയിലുള്ള ഒരു സ്മാർട്ട് ഫോൺ ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഒരു പ്രോബ്ലം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്നുണ്ടാകുന്ന ഇഷ്യൂ കൊണ്ട് മാത്രമല്ല ഒരു സ്മാർട്ട് ഫോൺ കംപ്ലയിൻസ് ആകാൻ അല്ലെങ്കിൽ ഇതുപോലെ എക്സ്പ്ലോഷൻ സംഭവിക്കാനുള്ള ചാൻസ് ചിലപ്പോൾ മാനുഫാക്ചർ ഡിഫക്റ്റ് കൊണ്ട് ഉണ്ടാകാം. പിന്നെ നമ്മുടെ സൈഡിൽ നിന്നുള്ള കെയർലെസ് ഓപ്പറേഷൻ കൊണ്ട് അല്ലെങ്കിൽ കെയർലെസ് ഹാൻഡ്ലിംഗ് കൊണ്ടൊക്കെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുക. സ്മാർട്ട് ഫോണിന് ആവശ്യമുള്ള റെസ്റ്റ് കൊടുക്കുക. ഒരു ഡിവൈസിനായിട്ട് റെസ്റ്റ് കൊടുക്കുക. നമ്മളിപ്പോൾ ലാപ്ടോപ്പോ അല്ലെങ്കിൽ എന്ത് ഡിവൈസ് ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഷട്ട് ഡൗൺ ചെയ്ത് വെക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ സ്മാർട്ട് ഫോൺ ഒരിക്കലും സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ട് നമ്മുടെ സ്മാർട്ട് ഫോണിന് റെസ്റ്റ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണിന് വലിയ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാകുന്നില്ല. അപ്പോൾ നമ്മുടെ സ്മാർട്ട് ഫോൺ മറ്റ് ഡിവൈസ് പോലെ നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്ന പോലെ തന്നെ സ്മാർട്ട് ഫോണും പെർ ഡേ ഒരു മണിക്കൂറെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Until then, this is JIBZZTech സൈനിങ് ഔട്ട്. ബൈ.